Friends, Tech and Food എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും നമ്മുടെ സോൾഡറിംഗ് ആൻഡ് കംപ്ലൈന്റ് ആയത്. അപ്പോൾ അത് വാങ്ങിക്കാനെ കൊണ്ട് ഞാൻ കടയിൽ പോയിരുന്നപ്പോൾ കടയിൽ അവർ 250 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് പറയുന്നത്. ഞാൻ തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു പെൻസിൽ വാങ്ങി ഇങ്ങ് പോന്നു. അതായത് ഒരു 5 രൂപ മാത്രം മതി നമുക്ക് വീട്ടിൽ തന്നെ സോൾഡറിംഗ് ആൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? കമോൺ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മസ്റ്റായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. കമോൺ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? കമോൺ. അതിനായിട്ട് നമ്മളൊരു പെൻസിൽ എടുത്തിട്ടുണ്ട്. ഈ പെൻസിൽ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഗ്രാഫൈറ്റ് എടുക്കുന്നു. നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ഇത് നല്ലപോലെ കട്ട് ചെയ്തെടുക്കുന്നു. കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഗ്രാഫൈറ്റ് ആണ് നമുക്ക് എടുക്കേണ്ടത്. അതായത് നമ്മൾ എന്തിനാണ് ഗ്രാഫൈറ്റ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഗ്രാഫൈറ്റ് ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ആണ്. നമുക്കറിയാം ഫിസിക്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, റെസിസ്റ്റൻസ് കൂടുമ്പം അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ആവും. അതായത് ഹൈ റെസിസ്റ്റൻറ്റി ആയിട്ടുള്ള ഒരു മെറ്റലിൽ കൂടെ നമ്മൾ ഇലക്ട്രിസിറ്റി കടത്തി വിട്ട് കഴിഞ്ഞാൽ അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ആവും. നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ആ പ്രിൻസിപ്പിളാണ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ നോർമൽ ഒരു ബ്ലേഡ് വെച്ച് ഇത് കട്ട് ചെയ്താൽ മതി. കാരണം നമുക്ക് കുറച്ച് ലെങ്ത് ആയിട്ട് ഈ ഗ്രാഫൈറ്റ് ആവശ്യമുണ്ട്. നമ്മൾ നോർമൽ ഷാർപ്പനർ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലെങ്ത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പെൻസിൽ ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ വേറൊന്നുമില്ല. ജസ്റ്റ് ഇതിൻ്റെ 2 തുമ്പിലും ജസ്റ്റ് ചെറിയ ഡെപ്തുകൾ ഉണ്ടാക്കുക. ചെറിയ ഡെപ്ത് സൂക്ഷിച്ച് കട്ട് ചെയ്യണം. ചിലപ്പോൾ ഈ ഗ്രാഫൈറ്റ് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ ഡെപ്ത് ബ്ലേഡ് വെച്ച് ഉണ്ടാക്കുക. ഫ്രണ്ട്സ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതേപോലെ പെൻസിലിൻ്റെ 2 അറ്റത്തും ചെറിയ 2 ഡെപ്ത് ഉണ്ടാക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒരു വയർ, അതായത് ഒരു ഗേജുള്ള ഒരു വയർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തൊരു 4 അല്ലെങ്കിൽ 3 വയർ മാത്രം ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നു. ഞാൻ 4 എടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് അതെല്ലാം ഒന്ന് പിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരു 4 പേരും കൂടെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നു. അതും അതുപോലെ പിരിച്ചെടുക്കുന്നു. ഇനി ഞാനിത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ 2 പീസും നല്ലപോലെ പിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെടുത്തിട്ട് നമ്മുടെ പെൻസിലിലേക്ക് ചുറ്റി കൊടുക്കാം. ചുറ്റുമ്പോൾ ശ്രദ്ധിച്ച് ചുറ്റുക. ഇതിൻ്റെ നിബ് ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ചുറ്റുക. നമ്മൾ ആ ആദ്യം ഉണ്ടാക്കി വെച്ച ആ ഡെപ്ത് ഉണ്ടല്ലോ, അവിടെ വേണം ചുറ്റാനേ. ചുറ്റിയിട്ട് കുറച്ച് വയർ ബാലൻസ് ഇട്ട് വയ്ക്കുക. ഇതാ ഇവിടെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡെപ്തിലും ചുറ്റി കൊടുക്കുക. ചുറ്റുമ്പോൾ നോക്കി ചുറ്റണം. രണ്ടും നമ്മൾ ചുറ്റി എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ആണ്ട് നമ്മൾ ഇങ്ങനെ ചുറ്റി എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ 2 വയർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു വയർ നമ്മൾ ഇതിലേക്കും മറുവയർ മറ്റേ വയറിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതേ ഇങ്ങനെ കണക്ട് ചെയ്തു. നല്ല പിരിച്ചു വെച്ചേ. അതുപോലെ തന്നെ മറുവയറും ഇതിലേക്ക് വെച്ച് നല്ല പിരിച്ചു വയ്ക്കുന്നു. ഇനിയിപ്പം ജസ്റ്റ് ഇവിടെ വച്ചിട്ട് നല്ല ഒന്ന് ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. കാരണം അല്ലെങ്കിൽ ഈ വയർ ആടുമ്പം ഈ നിപ്പ് ഒടിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ വച്ചിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ടേപ്പ് ചുറ്റി കൊടുക്കുന്നു.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്തും സോൾഡർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ USB ടൈപ്പ് ചാർജർ ഉപയോഗിച്ചും സോൾഡർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ വയർ നല്ലപോലെ ഒന്ന് പിരിക്കാം. വയർ പിരിച്ചെടുത്തു. നെക്സ്റ്റ് നമ്മുടെ ചാർജിങ് കേബിൾ ഉണ്ടല്ലോ, അതായത് USB കേബിളിലേക്ക് നമ്മളിത് കണക്ട് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ നോർമൽ മൊബൈൽ ഫോൺ ചാർജറിന്റെ USB കേബിളാണ്. അതിലേക്ക് ഞാനിത് കണക്ട് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ സോൾഡറിങ് അയൺ റെഡിയാണ്, അതായത് USB ടൈപ്പ് സോൾഡറിങ് അയൺ റെഡിയാണ്. നമുക്കിപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം അല്ലേ. അതിനായിട്ട് ഞാൻ നമ്മുടെ നോർമൽ ഫോണിൻ്റെ ചാർജർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഞാൻ കണക്ട് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഈ ചാർജർ നമുക്ക് പ്ലഗിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മുടെ കോപ്പർ വയറുണ്ടല്ലോ നല്ല പഴുത്തിരിക്കുകയാണ്. നോക്കിയേ, ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾ കണ്ടല്ലേ, നല്ല ഹീറ്റായിരിക്കുകയാണ്. ഇപ്പോൾ വേണ്ടേ, നമുക്ക് നമ്മുടെ ലെഡ് ഒന്ന് വെച്ച് നോക്കാം. കണ്ടല്ലേ, ഇപ്പം നമ്മുടെ സോൾഡറിങ് അയൺ വിധം നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളൊരു 5 രൂപ ചിലവിലാണ് ഇത് ചെയ്തത്. വേറെ ഒരു സാധനം വാങ്ങിച്ചില്ല, ഒരേ ഒരു പെൻസിൽ മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സോൾഡറിങ് അയണാണിത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ചാർജറിൽ കണക്ട് ചെയ്ത് മെയിൻ സപ്ലൈയിൽ കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ സോൾഡറിങ് അയൺ നമ്മുടെ DC ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അതിനായിട്ട് നമ്മുടെ ബാറ്ററിയിൽ ഞാൻ കണക്ഷൻ കൊടുക്കുകയാണ്. ഫ്രണ്ട്സ് നല്ല നോക്കിക്കോണേ, നല്ല ഹീറ്റാകുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ DC ബാറ്ററിയിലും മെയിൻ സപ്ലൈയിലും വർക്ക് ചെയ്യുന്ന സോൾഡറിങ് അയണാണത്. അപ്പോൾ നമുക്ക് 2 രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. പവർ ഇല്ലാത്ത സമയത്ത് നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റും, നമ്മുടെ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത സമയത്ത് നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോൾഡറിങ് അയൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. വീട്ടിലും ചെയ്ത് നോക്കുക. ഇത് ബാറ്ററിയിലും USB-യിലും കണക്ട് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ക്യാമറാമാൻ അച്ഛനോടൊപ്പം വിഘ്നേഷ്, നമ്മുടെ ടോമി. ബൈ.